ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച കുറച്ച് തൈകൾ പരിചയപ്പെടുത്തി തരാമേ. ഇത് ചെറുനാരകത്തിൻ്റെ തൈയാണേ. ചെറുനാരകം നമ്മൾ വെള്ളമൊക്കെ നാരങ്ങ വെള്ളത്തിനൊക്കെ എടുത്തിട്ട് അതിൻ്റെ കുരുവിട്ട് കിളിപ്പിച്ചാണ്. ഇതും ചെറുനാരകം തന്നെയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ നിൽക്കുന്നത് ഓറഞ്ചാണ്. ഓറഞ്ചും ചെറുനാരകം തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ മണത്തിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ വിത്തിട്ട് തന്നെ കിളിപ്പിച്ചതാണ് ഓറഞ്ച്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇത് മുന്തിരിപ്പേരയാണ്. ഈ മുന്തിരിപ്പേരയ്ക്ക് നിങ്ങളൊക്കെ എന്താ പറയുന്നത് അറിയില്ല കേട്ടോ. ചെറിയ പേരയ്ക്ക പോലെ വന്നിട്ട് അത്യാവശ്യം വലിയ മരമാകുന്നൊരു ഇതാണ് കേട്ടോ. ഇത് സ്പെഷ്യലാണ്. ഇത് നമ്മുടെ ആപ്പിളാണേ. ഇത് കിളുക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ചുമ്മാ അരിയിട്ട് നോക്കിയത്. ഏതായാലും അത് ഇത്രയും ആയിട്ടുണ്ട്. ചാമ്പയുടെ ഇലയുടെ പോലെ ആദ്യമൊക്കെ വരുന്നത്, പിന്നെയാണ് ഈ ഇല ഷേപ്പ് ഇങ്ങനെ മാറിയിട്ട് ആപ്പിളിൻ്റെ ഇല പോലെ ആകുന്നത്. ഇത് പിന്നെ മാതള മരം. ഇത് അത്യാവശ്യം എല്ലാ വീട്ടിലും പെട്ടെന്ന് കിളുക്കുന്നതാണ്. ചെടിച്ചട്ടിക്കകത്തൊരു 3-4 ചെടിച്ചട്ടിക്കകത്തും ഗ്രോ ബാഗിനകത്തും എല്ലാം നമുക്ക് ഈ മാതള നാരകത്തിൻ്റെ തൈ ഇഷ്ടംപോലെ കിളുക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ തൈകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.